ഫലപ്രദമായ സാമൂഹിക ജീവിതത്തിന്റെ കൂടിച്ചേരലിന്റെയും പങ്കാളിത്തത്തിന്റെയും അർത്ഥം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പെരിന്തൽമണ്ണ സുലസിന്റെ പ്രവർത്തനം 6 വർഷം പൂർത്തിയാവുകയാണ്. ഈ സന്തോഷ നിമിഷത്തിൽ പങ്കുചേരാൻ വന്ന ഓരോരുത്തർക്കും സ്നേഹാർദ്രമായി 2023 എന്ന സൗഹൃദ സന്ധ്യയിലേക്ക് വിനീതമായ നമസ്കാരം. മറ്റെന്തൊക്കെയോ തിരക്കുകളുണ്ടായിട്ടും ഇവിടെ വന്നു ചേർന്ന നമ്മുടെ സോളേസിന്റെ കൂടെ നിൽക്കുന്ന സോളേസിന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ സുഖമില്ലാത്ത കുഞ്ഞുങ്ങളെയും അവരുടെയും അവരുടെ കുടുംബത്തിന്റെയും കൂടെ നിൽക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. സത്യത്തിൽ 6 കൊല്ലം മുമ്പേ ഇവിടെ സോളസ് തുടങ്ങാൻ ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ വെറുതെ ഒരു മീറ്റിംഗ് നടത്തി, ഒരു ഈ മലപ്പുറം ജില്ല കുറച്ച് ജിയോഗ്രഫിക്കലി കുറച്ച് അധികം ഉള്ളൊരു സ്ഥലമായതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ഹോം കെയർ സെൻറ്റർ തുടങ്ങാമെന്ന് വിചാരിച്ച് നടത്തിയ ഒരു മീറ്റിങ്ങിൽ ഇവിടുത്തെ ആ അന്ന് മീറ്റിങ്ങിൽ വന്ന ആളുകളുടെ ഉഷാറും പാർട്ടിസിപ്പേഷനും ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ മലപ്പുറത്ത് മാത്രമാണ് 2 സോലസ് ഉള്ളത്, അങ്ങനെയാണ് നമ്മൾ പെരിന്തൽമണ്ണയിൽ സോലസ് തുടങ്ങാൻ തീരുമാനിച്ചത്. ഇപ്പം ഞാൻ എപ്പോഴും അഭിമാനത്തോടു കൂടി എപ്പോൾ മീറ്റിങ്ങിൽ ഇപ്പോൾ കൊച്ചിയിൽ നിന്നുള്ള സോലസിൻ്റെ അംഗങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യം വെച്ചാൽ ഏറ്റവും വളണ്ടിയ സ്ട്രെങ്ത്തിലൊരു സ്ഥലം പെരിന്തൽമണ്ണയാണെന്നാണ്. അത്രയധികം ആളുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇനി ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അതായത് നമ്മുടെ ഈ നാട്ടിലത്തെ ഏതാണ്ട് 350 കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ആ കുട്ടികളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഈ നാട്ടിലത്തെ മനുഷ്യരുടെ നന്മ കൊണ്ട് തന്നെ ചെയ്തു പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം സർവീസിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണ്, അതിൻ്റെ പ്രാധാന്യം എത്രയാണ്. ഒരു പക്ഷേ സൊലേസിൻ്റെ ഒരു സ്പേസ് ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ സൊലേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ആ സ്പേസ് ഫില്ല് ചെയ്യാൻ ഒരു പക്ഷെ പെട്ടെന്നൊന്നും ആർക്കും കഴിയാത്ത വിധത്തിൽ സൊലേസ് പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന സൊലേസ് കുടുംബാംഗങ്ങളായ എല്ലാ വോളണ്ടിയേഴ്സിനും അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുവാദം. പുഷ്പത്തിൻ തൽപ്പകങ്ങൾ ഞാൻ വിധിക്കാം.